ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്കൊറൈസ് മൈലേക്ക് സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോയിലൂടെ എടുക്കാം. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ 2022 വേൾഡ് കപ്പിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിക്കപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ ഒരുപാട് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. 2022 വേൾഡ് കപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് മോശമായുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കോച്ചും അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തത്. വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു സന്ദർഭത്തിലൂടെയാണ് ആ 2022 വേൾഡ് കപ്പ് കടന്നു പോയത്. അതുപോലെ തന്നെ ലാസ്റ്റ് മത്സരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം മാത്രമാണ് റൊണാൾഡോയെ കോച്ച് കളിപ്പിച്ചത്. ദ ലെജൻഡ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഈസ് എൻഡഡ്, അല്ലെങ്കിൽ റൊണാൾഡോയുടെ എറ ഈസ് എൻഡഡ് എന്നുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. റൊണാൾഡോയുടെ കരിയർ അവിടെ അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ അവസാനിച്ചു, ഇനി ഒരിക്കലും റൊണാൾഡോ തിരിച്ചു ഫോമിലേക്ക് വരാൻ സാധിക്കില്ല എന്നുള്ള വാർത്തകളൊക്കെ ഒരുപാട് പുറത്തു വന്നിരുന്നു. അതിനുശേഷം 2023 അദ്ദേഹം അൽനസറിലേക്ക് ചേക്കേറി, അല്ലെങ്കിൽ സൗദിയിലേക്ക് ചേക്കേറി എന്ന് പറയാം. ഒരു ഹിസ്റ്ററി, ഫുട്ബോളിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമല്ല അദ്ദേഹം ടോപ്പ് സ്കോറായി വരുന്നത്. 2023 നിലവിലും പ്രസൻറ്റിലും 2023 ടോപ്പ് സ്കോറർ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും എർലിക് ഹാലൻഡിനെ പിന്നിലാക്കിക്കൊണ്ട് ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്നെയാണ്. 43 മത്സരങ്ങളിൽ നിന്ന് 40 ഗോളുകളാണ് റൊണാൾഡോ അടിച്ചുകൂട്ടിയത്. അതുപോലെ തന്നെ ജിയെ നോക്കിക്കഴിഞ്ഞാൽ ഗോൾ പ്ലസ് അസിസ്റ്റ് നോക്കിക്കഴിഞ്ഞാലും റൊണാൾഡോ തന്നെയാണ് ഈ ഒരു വർഷവും ഒന്നാമത് നിൽക്കുന്നത്. 43 മാച്ചിൽ നിന്ന് 49 ജിയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോക്ക് നിലവിലുള്ളത്. ഗോൾ സ്കോർ പട്ടികയിൽ റൊണാൾഡോക്ക് തൊട്ടുതായുള്ളത് എർലിക് ഹാലൻഡ് ആണ്. 49 മാച്ചസിൽ നിന്നാണ് 39 ഗോളുകൾ എർലിക് ഹാലൻഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജിയയിലേക്ക് നോക്കുകയാണെങ്കിൽ 49 മത്സരങ്ങളിൽ നിന്ന് 48 ജിയാണ് എർലിക് ഹാലൻഡിനുള്ളത്. അതിനുശേഷമാണ് കിലിയൻ എംബാപ്പയും അതുപോലെ തന്നെ ഹാരി കെയ്നൊക്കെ ഗോൾ സ്കോർ പട്ടികയിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ നാഷണൽ ടീമിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്ലബിലും മികച്ച രീതിയിലുള്ള ഫോമാണ് അദ്ദേഹം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ആ ഒരു പ്ലെയർ 2022 കണ്ടു എറ അവസാനിച്ചു, അല്ലെങ്കിൽ റൊണാൾഡോ ഇവിടെ തീർന്നു എന്നൊക്കെ പറഞ്ഞ ആ ഒരു ലെജൻഡിൽ നിന്നാണ് 2023 നിന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും കാണാൻ കിടക്കുന്നു, അദ്ദേഹം 1000 ഗോളിൻ്റെ ചലഞ്ച് വരെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അതുപോലെ തന്നെ 2024 യൂറോപ്പ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ മത്സരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പോർച്ചുഗലിൻ്റെ സ്കോഡിലും അതുപോലെ തന്നെ അതിന് പുറത്തും റൊണാൾഡോ തന്നെയാണ് ടോപ്പ് സ്കോറായി നിലനിൽക്കുന്നത്. 9 ഗോളുകളാണ് അദ്ദേഹം 2024 യൂറോ കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരത്തിൽ നിന്ന് നിലവിൽ നേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു 38 വയസ്സിലും അദ്ദേഹം ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന ഓരോ ചലഞ്ചുകളാണ് അദ്ദേഹം നിലവിലും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. റൊണാൾഡോയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ സൗദി പ്രോ ലീഗിലാണ്, അൽ നസർ വിഎസ് ദമാക് എഫ് സി. 8:30 മത്സരം ആരംഭിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി സ്കോറേസ് മൈൻഡ് നിങ്ങൾ മുന്നിലേക്ക് എത്തുവാൻ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ, ഇറ്റ്സ് മീ സ്കോറേസ് മൈൻഡ്.